ഇനി നമ്മൾ രണ്ടാമത്തെ പാരാമീറ്റർ ആണ് ഡിസ്കസ് ചെയ്യുന്നത്, എഫക്റ്റ് ഓഫ് പൊട്ടൻഷ്യൽ ഓഫ് കളക്ടർ ഓൺ ഫോട്ടോ ഇലക്ട്രിക് കറണ്ട്. നല്ല രസമുള്ള സംഗതി. ഇപ്പോൾ ശ്രദ്ധിക്കൂ, നമ്മുടെ ഫോട്ടോ ഇലക്ട്രിക് എക്സ്പെരിമെൻ്റൽ സെറ്റപ്പ്. ഓക്കെ, ക്വാർട്സ് വിൻഡോ, ഒരു ഇലക്ട്രോഡ്, അടുത്ത ഇലക്ട്രോഡ്, ഇവൻ്റെ പേര് കളക്ടർ എന്നാണ്. നമ്മൾ റെപ്രസെൻ്റ് എന്ത് ലെറ്റർ വെച്ചാണ്? എ എന്നാണ്. ഇനി ഇവൻ്റെ പേര് എമിറ്റർ എന്നാണ്. ഏത് ലെറ്റർ? സി എന്ന് പറയുന്ന ലെറ്ററാണ്. ഓക്കെ, ഇനി നമ്മളിവിടെ കൂടെ എന്താണ് കയറ്റി വിടുന്നത്? അൾട്രാ വയലറ്റ് ഓഫ് എ പർട്ടിക്കുലർ ഫ്രീക്വൻസിയാണ് ഇവിടെ കൊണ്ടുവന്ന് വീഴ്ത്തുന്നത്. ഇനി കളക്ടറിന് ഞാൻ പോസിറ്റീവാണ് ഇപ്പോൾ ആദ്യം കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ ഇവിടുത്തെ എക്സ്പെരിമെൻ്റ് തീരുന്നത് വരെയും ഈ കൊണ്ടുവന്ന് വീഴ്ത്തുന്ന ഫ്രീക്വൻസി മാറ്റത്തില്ല. അപ്പോൾ ഫ്രീക്വൻസി മാറാൻ പാടില്ല. നിങ്ങൾ അൾട്രാ വയലറ്റ് ഉപയോഗിച്ചോളൂ, അതിൻ്റെ ഫ്രീക്വൻസിക്ക് യാതൊരു മാറ്റവും വരുത്തരുത്. ഓക്കെ, അപ്പോൾ അൾട്രാ വയലറ്റ് ഓഫ് എ പർട്ടിക്കുലർ ഫ്രീക്വൻസി falls here, then electrons are emitted from emitter. Okay, no problem. Then collector is given positive potential. So what will happen? Say, electrons are attracted towards collector. So there will be a photoelectric current in the circuit. No problem. Then you increase the positive of collector. Okay, you increase the positive potential of collector. Okay, then what will happen? The same light is falling here. Then see, so many electrons are emitted. See, more electrons emitted will be attracted towards collector. Photoelectric current in the circuit increases. Then again the same light is continuously falling. Am I right? See, positive is increased. Then more number of electrons are attracted towards collector. Photoelectric current again increases. Okay. Now നമ്മൾ ഇങ്ങനെ സങ്കല്പിക്കാം, ഈ ലൈറ്റ് ഇവിടെ വന്ന് വീഴുന്ന സമയത്ത് ഒരു സെക്കൻഡിൽ 1000 ഇലക്ട്രോൺസ് ഇവിടെ നിന്ന് എമിറ്റ് ആവുന്നെന്ന് വെച്ചോളൂ. ഈ ഒരു സെക്കൻഡിൽ എമിറ്റ് ചെയ്യുന്ന 1000 ഇലക്ട്രോൺസിനെയും ഇവിടുത്തെ ഈ പോസിറ്റീവ് കാരണം അങ്ങോട്ട് അട്രാക്ട് ചെയ്യപ്പെടുന്നു എങ്കിൽ ഇവിടുത്തെ മാക്സിമം നമ്പർ ഓഫ് ഇലക്ട്രോൺസ് അങ്ങോട്ട് അട്രാക്റ്റ് ആയി മാറുകയാണ്. അപ്പോൾ ഫോട്ടോ ഇലക്ട്രിക് കറണ്ട് മാക്സിമം ആയില്ലേ. അപ്പോൾ ഈ മാക്സിമം ഫോട്ടോ ഇലക്ട്രിക് കറണ്ടിനെ സാച്ചുറേഷൻ കറണ്ട് എന്ന് പറയും. എന്താ പറയുക? സാച്ചുറേഷൻ കറണ്ട്. ഇല്ലാതാക്കരുത്. ഒന്നുകൂടെ ഞാൻ പറയാം. നമ്മുടെ ഇവിടെ അൾട്രാ വയലറ്റ് ഓഫ് എ പർട്ടിക്കുലർ ഫ്രീക്വൻസിയാണ് ഇവിടെ വന്ന് വീണത്. ഇവിടുന്ന് ഇലക്ട്രോൺസ് എമിറ്റായി, സംശയമൊന്നുമില്ല. ഇനി ഇവിടെ പോസിറ്റീവ് കൊടുത്തു. അപ്പോൾ പോസിറ്റീവ് കൊടുത്തപ്പോൾ ഇവിടെ നിന്ന് എമിറ്റ് ചെയ്ത കുറേ ഇലക്ട്രോൺസിനെ അങ്ങോട്ട് അട്രാക്ട് ചെയ്തു. അപ്പോൾ ചെറുതായിട്ട് ഫോട്ടോ ഇലക്ട്രിക് കറണ്ട് സർക്യൂട്ടിലുണ്ടായി. ഇനി അടുത്തെന്താണ്? ലൈറ്റ് കണ്ടിന്യൂസ് ഇവിടെ വീണുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ നിന്ന് ആവശ്യം പോലെ ഇലക്ട്രോൺസ് എമിറ്റ് ചെയ്യുന്നുണ്ട്. ഇവിടുത്തെ പോസിറ്റീവിൻ്റെ അളവ് കുറച്ചുകൂടെ കൂട്ടി കൊടുത്തു. അപ്പോൾ ഇവിടെ നിന്നുള്ള കുറേ കൂടെ ഇലക്ട്രോൺസിനെ അത് അങ്ങോട്ട് അട്രാക്ട് ചെയ്യുന്നു. അപ്പോൾ ഫോട്ടോ ഇലക്ട്രിക് കറണ്ട് കുറേ കൂടെ കൂടി. ഇനി അടുത്ത ഇവിടുത്തെ പോസിറ്റീവ് കുറേയും കൂടെ കൂട്ടിയപ്പോഴത്തേക്ക് മോർ നമ്പർ ഓഫ് ഇലക്ട്രോൺസ് ആർ അട്രാക്റ്റഡ് ടുവേഴ്സ് കളക്ടർ. ഫോട്ടോ ഇലക്ട്രിക് കറണ്ട് എഗെയിൻ ഇൻക്രീസസ്. ഇനി ഞാൻ പറഞ്ഞ എന്താണ്? ഈ ലൈറ്റ്, ഈ അൾട്രാ വയലറ്റ് ഇവിടെ നിന്ന് വീഴുന്ന സമയത്ത് എവരി 1 സെക്കൻഡിൽ 1000 ഇലക്ട്രോൺസ് ഇവിടെ നിന്ന് എമിറ്റ് ആവുന്നു എന്ന് വെച്ചോളൂ. ആ 1000 ഇലക്ട്രോൺസിനെ ഇവൻ അങ്ങോട്ട് അട്രാക്റ്റ് ആക്കി പിടിക്കുകയാണെങ്കിൽ ഫോട്ടോ ഇലക്ട്രിക് കറണ്ട് ഇപ്പം മാക്സിമം അല്ലേ? ആണ്. അപ്പോൾ ഈ മാക്സിമം ഫോട്ടോ ഇലക്ട്രിക് കറണ്ടിനെ വിളിക്കുന്ന പേരാണ് സാച്ചുറേഷൻ കറണ്ട്. ഇനി പോസിറ്റീവ് കൂട്ടിയത് കൊണ്ട് വല്ല കാര്യമുണ്ടോ? കാരണം എവരി 1 സെക്കൻഡിൽ 1000 ഇലക്ട്രോൺസേ എമിറ്റ് ചെയ്യുന്നുള്ളൂ. ആ 1000നെ ഇപ്പോഴത്തെ പോസിറ്റീവ് കൊണ്ട് തന്നെ അട്രാക്ട് ചെയ്ത് പിടിക്കുന്നുണ്ട്. ഇനി പോസിറ്റീവ് കൂട്ടിയാലും അതിൽ കൂടുതലൊന്നും പിടിക്കാനില്ലല്ലോ. അപ്പോൾ കറണ്ട് മാക്സിമം ആണ്. ഈ കറണ്ടിനെ വിളിക്കുന്ന പേരാണ് സാച്ചുറേഷൻ കറണ്ട്. ഇനി ഞാൻ ചെയ്തത് കളക്ടറിന്റെ പൊട്ടൻഷ്യൽ 0 ആക്കി. കളക്ടറിന്റെ പൊട്ടൻഷ്യൽ എത്രയാക്കി? 0 ആക്കി. കളക്ടറിന്റെ പൊട്ടൻഷ്യൽ 0 ആക്കി. ഇവിടുന്ന് ലൈറ്റ് വന്ന് കണ്ടിന്യൂസ് വീണുകൊണ്ടിരിക്കുകയാണ്. ഇവിടുന്ന് കുറേ ഇലക്ട്രോൺസ് എമിറ്റ് ചെയ്യുന്നുണ്ട്. ഇവിടെ പൊട്ടൻഷ്യൽ ഒന്നും തന്നെ ഇല്ല. എങ്കിലും ഇവിടെ നിന്ന് എമിറ്റ് ചെയ്ത ഇലക്ട്രോൺസിൽ ഏറ്റവും എനർജറ്റിക് ആയിട്ടുള്ള ഇലക്ട്രോൺസ് ഇപ്പോഴും കളക്ടറിലേക്ക് ഓടിയെത്തുന്നുണ്ട്. ഇത് കാരണം സർക്യൂട്ടിൽ ഒരു ഫോട്ടോ ഇലക്ട്രിക് കറണ്ട് ഉണ്ട്. ഇത് നേരത്തെ പറഞ്ഞതാണ്. അപ്പോൾ കളക്ടറിന്റെ പൊട്ടൻഷ്യൽ എത്രയാക്കി? 0 ആക്കി. കളക്ടറിന്റെ പൊട്ടൻഷ്യൽ 0 ആക്കിയിട്ട് നമ്മളിപ്പോൾ ഈ എക്സ്പെരിമെന്റ് ചെയ്യുകയാണ്. അപ്പോൾ ഇവിടെ നിന്ന് അൾട്രാ വയലറ്റ് വന്ന് വീഴുന്നു. ഇവിടെ നിന്ന് ഇലക്ട്രോൺസ് എമിറ്റ് ചെയ്യുന്നു. എമിറ്റ് ചെയ്ത ഇലക്ട്രോൺസിൽ ഏറ്റവും എനർജറ്റിക് ആയിട്ടുള്ള ഇലക്ട്രോൺസ് ഓടി കളക്ടറിലേക്ക് എത്തുന്നു. ഫോട്ടോ ഇലക്ട്രിക് കറണ്ട് ചെറുതായിട്ടുണ്ട്. അപ്പോൾ ഇവിടെ 0 പൊട്ടൻഷ്യൽ കൊടുത്തപ്പോഴും ഫോട്ടോ ഇലക്ട്രിക് കറണ്ട് ഉണ്ട്. ഇനി കളക്ടറിന് നമുക്ക് നെഗറ്റീവ് പൊട്ടൻഷ്യൽ കൊടുക്കാം. കളക്ടറിന് നെഗറ്റീവ് പൊട്ടൻഷ്യൽ കൊടുത്തു. കളക്ടറിന് നെഗറ്റീവ് പൊട്ടൻഷ്യൽ കൊടുത്താൽ എന്താണ് അതിൻ്റെ എഫക്റ്റ്?
പറ. ഇവിടെ അൾട്രാ വയലറ്റ് വന്ന് വീഴുന്നുണ്ട്, ഇവിടെ നിന്ന് ഇലക്ട്രോൺസ് എമിറ്റ് ആവുന്നുണ്ട്. എമിറ്റ് ചെയ്യുന്ന ഇലക്ട്രോൺസിനെ ഈ നെഗറ്റീവ് പൊട്ടൻഷ്യൽ ഇവിടെ കൊടുത്താൽ റിപ്പൽ ചെയ്യും. ആ നെഗറ്റീവ് പൊളാരിറ്റി എഫക്റ്റ് കാരണം ഇവിടുത്തെ ഇലക്ട്രോൺസ് റിപ്പൽഡ് ആവും, അങ്ങോട്ടുള്ള ഫോട്ടോ ഇലക്ട്രിക് കറണ്ട് കുറയും ആണല്ലോ. ഇനി ഇവിടുത്തെ നെഗറ്റീവ് എന്ന് പറഞ്ഞാൽ അടിപൊളിയായിട്ട് കൊടുക്കുമ്പോൾ അല്ല സ്ട്രോങ് ആകുമ്പോഴത്തേക്ക് ഇവിടെ അടിപൊളി നെഗറ്റീവാണ്. അപ്പോൾ ഇവിടെ നിന്ന് എമിറ്റ് ചെയ്യുന്ന എല്ലാ ഇലക്ട്രോൺസിനെയും എന്നാൽ അടിപൊളിയായിട്ട് റിപ്പൽ ചെയ്യും. ഇവിടെ നിന്ന് ഒരൊറ്റ ഇലക്ട്രോൺസിന് പോലും അങ്ങോട്ട് ചെല്ലാൻ പറ്റില്ല. അപ്പോൾ ഫോട്ടോ ഇലക്ട്രിക് കറണ്ട് സ്റ്റോപ്പ് ആവും. ഈ സ്ട്രോങ് നെഗറ്റീവ് പൊട്ടൻഷ്യലിനെ സ്റ്റോപ്പിംഗ് പൊട്ടൻഷ്യൽ അല്ലെങ്കിൽ കട്ട് ഓഫ് പൊട്ടൻഷ്യൽ എന്ന് പറയും. എന്താ പറയുക? സ്റ്റോപ്പിംഗ് പൊട്ടൻഷ്യൽ അല്ലെങ്കിൽ കട്ട് ഓഫ് പൊട്ടൻഷ്യൽ എന്നാണ് പറയുന്നത്. എന്താണ് പറയുക മക്കളെ? സ്റ്റോപ്പിംഗ് പൊട്ടൻഷ്യൽ അല്ലെങ്കിൽ കട്ട് ഓഫ് പൊട്ടൻഷ്യൽ. അപ്പോൾ ഞാൻ ഒന്നുകൂടെ പറയാം. ഇവിടെ ഇപ്പോൾ കളക്ടറിന് നെഗറ്റീവ് കൊടുത്തു, ഇനി കളക്ടറിന് നെഗറ്റീവ് കൊടുത്തു. ഇനി കളക്ടറിൻ്റെ നെഗറ്റീവ് കൊടുത്ത സമയത്ത് ഇവിടെ നിന്ന് എമിറ്റ് ചെയ്യുന്ന ഇലക്ട്രോൺസിൽ കുറേ എണ്ണത്തിന് ഇലക്ട്രോൺസിന് ആ നെഗറ്റീവ് എന്ത് ചെയ്യും? റിപ്പൽ ചെയ്യും. അപ്പോൾ ഇവിടെ നിന്ന് ഇലക്ട്രോൺസിൻ്റെ അങ്ങോട്ടുള്ള ഫ്ലോ കുറയും, ഫോട്ടോ ഇലക്ട്രിക് കറണ്ട് കുറയും. ഇവിടുത്തെ നെഗറ്റീവ് കുറേ കൂടെ സ്ട്രോങ് ആക്കിയാൽ ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള ഫ്ലോ കുറേ കൂടെ കുറയും. ഇനി അടിപൊളി സ്ട്രോങ് ആക്കിയാൽ ഇവിടെ നല്ല പവർഫുൾ നെഗറ്റീവ് ആയാൽ ഇവിടെ നിന്ന് ഒരൊറ്റ ഇലക്ട്രോണിന് പോലും അങ്ങോട്ടേക്ക് പോകാൻ പറ്റില്ല. അപ്പോൾ ഫ്ലോ സ്റ്റോപ്പ് ആവും, ഫോട്ടോ ഇലക്ട്രിക് കറണ്ട് സ്റ്റോപ്പ് ആവും. ഈ അടിപൊളി നെഗറ്റീവിനെ വിളിക്കുന്ന പേരാണ് സ്റ്റോപ്പിംഗ് പൊട്ടൻഷ്യൽ അല്ലെങ്കിൽ കട്ട് ഓഫ് പൊട്ടൻഷ്യൽ. ബുദ്ധിമുട്ടായിട്ട് തോന്നിയോ? അപ്പോൾ ഇതാണ് സംഭവം. അപ്പോൾ നമ്മൾ ഇതിനെ ഒരു ഗ്രാഫിൽ റെപ്രസെൻ്റ് ചെയ്യാം. നിങ്ങൾ നോക്കൂ, ഇവിടെ ഗ്രാഫ് വരയ്ക്കുകയാണ്. ഇവിടെ പോസിറ്റീവ് പൊട്ടൻഷ്യൽ, ഇവിടെ നെഗറ്റീവ് പൊട്ടൻഷ്യൽ, ഇവിടെ 0. ഓക്കെ, നിങ്ങൾ നോക്കൂ. ആദ്യം എന്താണ് കണ്ടത്? പോസിറ്റീവ് പൊട്ടൻഷ്യൽ കൂട്ടിയപ്പോൾ ഫോട്ടോ, ഇവിടെ ഞാൻ മാർക്ക് ചെയ്യുന്നത് ഫോട്ടോ ഇലക്ട്രിക് കറണ്ടാണ്. ഫോട്ടോ ഇലക്ട്രിക് കറണ്ടാണ് ഇവിടെ മാർക്ക് ചെയ്യുന്നത്. നോക്കൂ, പോസിറ്റീവ് പൊട്ടൻഷ്യൽ കൂട്ടിയപ്പോൾ ഫോട്ടോ ഇലക്ട്രിക് കറണ്ട് കൂടിയില്ലായിരുന്നാ? നോക്കൂ, പോസിറ്റീവ് പൊട്ടൻഷ്യൽ കൂട്ടിയപ്പോൾ ഫോട്ടോ ഇലക്ട്രിക് കറണ്ട് കൂടി. ഓക്കെ, കൂടി മാക്സിമം ആയി അല്ലേ മക്കളെ? അപ്പം ഇങ്ങനെയാണ് പിന്നെ പോയത്. സോ ഈ കറണ്ടിനെ പറയുന്ന പേരാണ്, കോൺസ്റ്റന്റ് കറണ്ടിനെ പറയുന്ന പേരാണ് സാച്ചുറേഷൻ കറണ്ട്. ഇനി ഇവിടുത്തെ പൊട്ടൻഷ്യൽ 0 ആക്കിയപ്പോഴും ഫോട്ടോ ഇലക്ട്രിക് കറണ്ട് ഉണ്ടായിരുന്നു അല്ലേ? ഫോട്ടോ ഇലക്ട്രിക് കറണ്ട് ഉണ്ടായിരുന്നു. ഇനി നെഗറ്റീവ് പൊട്ടൻഷ്യൽ കൊടുത്തപ്പോഴത്തേക്ക് ഫോട്ടോ ഇലക്ട്രിക് കറണ്ട് കുറഞ്ഞു വന്ന് അവസാനം ഫോട്ടോ ഇലക്ട്രിക് കറണ്ട് സ്റ്റോപ്പായി. ഈ നെഗറ്റീവ് പൊട്ടൻഷ്യലിനെ വിളിക്കുന്ന പേരാണ്, ഈ സ്ഥലത്തുള്ള നെഗറ്റീവ് പൊട്ടൻഷ്യലിനെ വിളിക്കുന്ന പേരാണ് സ്റ്റോപ്പിംഗ് പൊട്ടൻഷ്യൽ അല്ലെങ്കിൽ കട്ട് ഓഫ് പൊട്ടൻഷ്യൽ. അപ്പോൾ ഇതാണ് ഗ്രാഫിൻ്റെ ഷേപ്പ്. ഇവിടെ ഒത്തിരി കർവായിട്ട് ഇരിക്കണം കേട്ടോ. വരച്ചപ്പോൾ അത് ഇങ്ങനെയായി. ഓക്കെ, കുഴപ്പമൊന്നുമില്ലല്ലോ. അപ്പോൾ ഇതാണ്. അപ്പോൾ ഒരു പർട്ടിക്കുലർ ഇൻറ്റൻസിറ്റി ഉള്ള അൾട്രാ വയലറ്റ് ആണ് ഇപ്പോൾ വന്ന് വീണത്. ഓക്കെ, ഇനി ഞാൻ എക്സ്പെരിമെൻ്റ് റിപ്പീറ്റ് ചെയ്യാൻ പോവാണ്. രണ്ടാമത്തെ ട്രയലിൽ ഞാൻ ഇതേ ഫ്രീക്വൻസി ഉള്ള അൾട്രാ വയലറ്റ് തന്നെ ഉപയോഗിക്കും. പക്ഷെ കുറെ കൂടെ ഹൈ ഇൻറ്റൻസിറ്റി ഉള്ള ലൈറ്റ് ഉപയോഗിച്ചിട്ട് ഇപ്പം ചെയ്ത ഇതേ എക്സ്പെരിമെൻറ്റ് ഞാൻ അങ്ങോട്ട് റിപ്പീറ്റ് ചെയ്തപ്പോഴത്തേക്ക് എനിക്ക് കിട്ടുന്ന ഗ്രാഫ് ഇതാണ്ട് ഇങ്ങനെയാണ്. കണ്ടോ? കുറെ കൂടെ ഹൈ ഇൻറ്റൻസിറ്റി ഉള്ള ലൈറ്റ് ഉപയോഗിച്ചപ്പോഴത്തേക്ക് കിട്ടിയ ഗ്രാഫ് ഇങ്ങനെയാണ്. ഇതിൽ നിന്ന് എന്താണ് മനസ്സിലാവുന്നത്? ഈ രണ്ട് ഗ്രാഫിലും ഈ സ്റ്റോപ്പിംഗ് പൊട്ടൻഷ്യലിന്റെ പൊസിഷൻ സെയിം അല്ലേ? അപ്പോൾ ഇൻറ്റൻസിറ്റി കൂടിയാലും എന്ത് മാറത്തില്ല? സ്റ്റോപ്പിംഗ് പൊട്ടൻഷ്യൽ മാറത്തില്ല. പക്ഷേ ഇൻറ്റൻസിറ്റി കൂടുമ്പോഴത്തേക്ക് സാച്ചുറേഷൻ കറണ്ടിന്റെ വാല്യൂ കൂടിയത് കണ്ടോ? നേരത്തെ സാച്ചുറേഷൻ കറണ്ടിന്റെ വാല്യൂ അറിയണമെങ്കിൽ ഇവിടെ നിന്ന് ഇങ്ങോട്ട് നോക്കിയാൽ മതിയായിരുന്നു. ഇനി ഇപ്പോഴത്തെ സാച്ചുറേഷൻ കറണ്ട് അറിയണമെങ്കിൽ ഇങ്ങനെ നോക്കിയാൽ മതിയായിരുന്നു അല്ലേ? എന്ത് കൂടി? സാച്ചുറേഷൻ കറണ്ട് കൂടി. അപ്പോൾ എന്താണ് ഞാൻ ഇപ്പോൾ പറഞ്ഞത്? ഇൻറ്റൻസിറ്റി ഓഫ് ലൈറ്റ് കൂടിയപ്പോൾ എന്ത് മാത്രമേ കൂടിയുള്ളൂ? സാച്ചുറേഷൻ കറണ്ട് മാത്രമേ കൂടിയുള്ളൂ. പക്ഷേ എന്ത് മാറിയില്ല? കട്ട് ഓഫ് പൊട്ടൻഷ്യലിന്റെ വാല്യൂ മാറിയില്ല. ഇനി അടുത്ത വീണ്ടും അതേ ഫ്രീക്വൻസി ഉള്ള കുറെ കൂടെ ഹൈ ഇൻറ്റൻസിറ്റി ഉള്ള ലൈറ്റ് ഞാൻ ഉപയോഗിച്ചു. എന്നിട്ട് ഇപ്പം ചെയ്ത അതേ എക്സ്പെരിമെന്റ് വീണ്ടും ചെയ്തപ്പോൾ എനിക്ക് കിട്ടിയ ഗ്രാഫ് ഇതാണ്ട് ഇങ്ങനെയാണ്. കണ്ടോ? അപ്പോൾ അവിടുത്തെ ഇൻറ്റൻസിറ്റി എന്ന് പറഞ്ഞാൽ I3 ആണ്. അപ്പോഴും എന്താണ് കണ്ടത്? ഇൻറ്റൻസിറ്റി കൂടിയപ്പോഴത്തേക്ക് ഇത് ലൈറ്റിന്റെ ഇൻറ്റൻസിറ്റി ആണ് കേട്ടോ. അപ്പൊ ഇൻറ്റൻസിറ്റി കൂടിയപ്പോൾ ഫോട്ടോ ഇലക്ട്രിക് കറണ്ട് ആദ്യം ഇവിടെ ആയിരുന്നു ഫോട്ടോ ഇലക്ട്രിക് കറണ്ട്, പിന്നെ ഫോട്ടോ ഇലക്ട്രിക് കറണ്ട് ഇതായിരുന്നു, പിന്നെ ഫോട്ടോ ഇലക്ട്രിക് കറണ്ട് ഇതായിരുന്നു. അപ്പോൾ ഫോട്ടോ ഇലക്ട്രിക് കറണ്ട് ഇൻറ്റൻസിറ്റിക്ക് അനുസരിച്ച് കൂടുന്നുണ്ടോ? അപ്പോൾ ഇൻറ്റൻസിറ്റിക്ക് അനുസരിച്ച് ഫോട്ടോ ഇലക്ട്രിക് കറണ്ട് കൂടുന്നു. പക്ഷേ ഈ ഇൻറ്റൻസിറ്റി കൂടിയാലും എന്ത് മാറത്തില്ല? സ്റ്റോപ്പിംഗ് പൊട്ടൻഷ്യൽ മാറത്തില്ല. ഓർത്ത് വെച്ചിരിക്കേണ്ട വളരെ ഇമ്പോർട്ടൻ്റ് പോയിന്റ് ആണ്. ഇൻറ്റൻസിറ്റി ഓഫ് ലൈറ്റ് വേരിയേഷൻ വന്നാൽ എന്ത് മാറത്തില്ല? സ്റ്റോപ്പിംഗ് പൊട്ടൻഷ്യൽ മാറത്തില്ല. അപ്പം ഞാനിപ്പോൾ രണ്ടാമത്തെ പാരാമീറ്റർ ആണ് എക്സ്പ്ലെയിൻ ചെയ്തത്. ഞാൻ ഇത് ഫുള്ളായിട്ട് എറൈസ് ചെയ്ത് കളയാൻ പോവാണ്. സോ എന്താണ്? എഫക്റ്റ് ഓഫ് പൊട്ടൻഷ്യൽ ഓഫ് കളക്ടർ.
കളക്ടറിന്റെ പൊട്ടൻഷ്യലും ഫോട്ടോ ഇലക്ട്രിക് കറണ്ടും തമ്മിലുള്ള കാര്യമാണ്, റിലേഷനാണ് നോക്കിയത്. കളക്ടറിന് നമുക്ക് പോസിറ്റീവ് കൊടുക്കാം, സീറോ കൊടുക്കാം, നെഗറ്റീവ് കൊടുക്കാം. ഇത് ഓരോന്ന് സംഭവിക്കുമ്പോഴും ഫോട്ടോ ഇലക്ട്രിക് കറണ്ടിന് എന്ത് സംഭവിക്കും അതാണ് നമ്മൾ പറയാൻ പോകുന്നത്. സോ എറൈസിങ് എവരിതിങ്. സോ ലിസൺ, സി experimental setup, so listen properly. Okay, side tube, then electrodes, then this is collector represented as A, this is emitter represented as C, then ultraviolet is entering here, its frequency nu. Okay, then collector is given positive potential. Say, see, ultraviolet falls here, so many electrons are ejected, so many electrons are ejected, so many electrons are ejected. Am I right? See, as this is positive, some electrons are attracted towards collector. So, there will be a photoelectric current. There will be a photoelectric current. You increase the positive here. So, what will happen? More number of electrons are attracted towards collector. Photoelectric current increases. Then now you imagine when light falls here, suppose in every 1 second 1000 electrons are emitted. Am I right? See, then a collector is now at a very high positive potential. With this positive, it could attract all the 1000 electrons. Okay, so maximum number of electrons are attracted. Photoelectric current is maximum now. This maximum photoelectric current is known as saturation current. What is it called? Saturation current. Then what is the next one? Now collector is given zero potential. Collector is given zero potential. When collector is given zero potential, see again what is falling here? The same light is falling here. So many electrons are ejected here. See, collector is now at a zero potential. Even then, the energetic electrons emitted from emitter can reach collector. So, photoelectric current does not become zero. There will be a small photoelectric current. Now, collector is given a negative potential. Collector is given a negative potential. Ultraviolet is falling here. So many electrons are emitted. Okay, so if this is negative, it can repel these electrons. So the flow decreases. Photoelectric current decreases. When collector is at a sufficiently strong negative, what will happen? It can repel all the electrons emitted from emitter. Am I right? See, photoelectric current stops. This negative potential is known as stopping potential or cut-off potential. Stopping potential or cut-off potential. Is it clear? Is it clear? So once again, see what is an experiment? See, collector is given positive potential. Then ultraviolet of a particular frequency is allowed to fall on emitter. Electrons are emitted. Now collector is given positive potential. Collector can attract the electrons. So there will be a small photoelectric current. Now when positive potential of collector is increased, the attraction of electron increases. Photoelectric current increases. When collector is at a sufficiently strong positive, all the electrons emitted from emitter are attracted. Photoelectric current becomes maximum. This maximum photoelectric current is known by the name saturation current. Now collector is given zero potential. Now collector is given zero potential. When collector is given zero potential, you see ultraviolet is again falling here. So many electrons are emitted. See, the collector is now at a zero potential. Even then, the energetic electrons emitted from emitter can travel up to collector. So there will be a small photoelectric current. Is it clear? So even if collector is at a zero potential, the energetic electrons emitted from emitter can reach collector. So there will be a photoelectric current. Now collector is given a negative potential. When collector is negative, it can repel the electrons emitted from emitter. Okay, so photoelectric current decreases. When collector is at a strong negative potential, it can repel all the electrons emitted from emitter. Okay, so photoelectric current stops.
that strong negative potential of collector is known by the name stopping potential or cutoff potential. Is it clear? Now, in trial number 2, see, I repeat the experiment with the ultraviolet of same frequency but a high intensity. Okay, in the third trial also I am using ultraviolet of same frequency but still more intensity. So how many trials I am taking? 3. See, I am drawing the graphs. So listen properly. Here I shall draw. Okay, so here positive potential, here negative potential, here 0. So on this axis photoelectric current. See, in experiment number 1, see, I am getting a graph like this. Okay, this ultraviolet has a particular intensity I1. So listen properly. See, when the positive increases, photoelectric current also increases. You see this part. See, when positive potential increases, photoelectric current also increases. When positive is again increased, photoelectric current reaches maximum value and then remains constant. This constant current is called the saturation current. Then when collector is at a 0 potential, there will be a photoelectric current. Am I right? Then when collector is at a negative potential, photoelectric current decreases. And when collector is at a strong negative, photoelectric current is now 0. This is the value of what? Stopping potential. This point indicates stopping potential. Then for trial number 2, I am getting a graph like this. So this is for the intensity I2. Then for trial number 3, I am getting a graph like this. It is for the intensity I3. So I1 minimum, I2 greater, I3 is the maximum intensity. So what is the picture we are getting here? As the intensity increases, see, the value of saturation current increases. Am I right? But see, stopping potential is same in all the cases. So intensity has no effect on stopping potential. As the intensity increases, what increases? Saturation current increases. ഇതാണ് മനസ്സിലാക്കേണ്ടത്. Is it clear? See, what is the effect of intensity on stopping potential? Intensity has no effect on stopping potential. So whatever be the intensity of light, stopping potential will be the same. Then what is the next question? What is the effect of intensity on saturation current? As the intensity of light increases, saturation current also increases. Is it clear? എത്ര പാരാമീറ്റർ ആയി? 2. ഇനി നമുക്ക് തേർഡ് പാരാമീറ്ററിലേക്ക് പോകാം.